പുതിയ സ്കൂളൊക്കെ ഓപ്പൺ ആവല്ലേ? പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ടോ? കളക്ഷൻസ് ഒക്കെ ഉണ്ടോന്ന് മച്ചാനെ പുതിയ സ്കൂൾ കളക്ഷൻസ് ഒക്കെ കാണിച്ചു കൊടുത്തത്. അപ്പോൾ നമുക്ക് ബാഗ് തൊട്ട് പെന്ന് വരെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട്. അതെ ഗൈസ്, നമ്മുടെ പ്ലേ വീക്ക് കാർഡിൽ ബാക്ക് ടു സ്കൂൾ സീസൺ ആയതുകൊണ്ട് ബാഗ്സിന്റെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ബാഗ്സിൽ ട്രോളി ബാഗ്സും 5-in-1 കോംബോ ബാഗ്സും അവൈലബിൾ ആണ്. ഗൈസ്, ഇത് വെറും ഒരു കാറ് മാത്രമല്ല, ഒരു ഷാർപ്പനർ കൂടിയാണ്. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി സ്റ്റേഷനറി ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതുപോലെ വെറൈറ്റീസ് ഓഫ് പെൻസിൽ പൗച്ചസ് നമ്മുടെ പ്ലേ വീക്ക് കാർഡിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന വാട്ടർ ബോട്ടിൽസിന് ഹ്യൂജ് കളക്ഷൻ നമ്മുടെ പ്ലേ വീക്ക് കാർഡിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടിഫിൻ ബോക്സിലും ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ഡ്രോയിങ് സെറ്റ് തന്നെ പ്ലേ വീക്ക് കാർഡിൽ വരുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ട കൊടകൾ, റെയിൻ കോട്ടുകൾ എന്നിവയെല്ലാം പ്ലേ വീക്ക് കാർഡിൽ അവൈലബിൾ ആണ്. സമ്മർ സെയിൽ പ്രമാണിച്ച് 999 മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും 20% ഓഫും പ്ലേ വീക്ക് കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ ഇനി ഒന്നും നോക്കാല്ല, നേരെ പ്ലേ വീക്ക് കാർഡിൽ പോകുന്നോളി. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വെല്ലിയങ്ങാടി മുത്തശ്ശി കിണറിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.